ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ കല്യാണം കഴിയാത്തൊരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഉപ്പാൻ്റെ ഉമ്മയുണ്ട്, നിങ്ങളുടെ ഉമ്മയുണ്ട്, നിങ്ങളുടെ ഉപ്പുണ്ട്, നിങ്ങളുടെ ഉപ്പാൻ്റെ ഉപ്പുണ്ട്. ഇതിൽ നിങ്ങളുടെ ഉപ്പാൻ്റെ ഉമ്മ നിങ്ങളുടെ സ്വന്തം ഉമ്മയോട് വളരെ കർക്കശത്തിലാണ് പെരുമാറുന്നത്. നിങ്ങളുടെ ഉപ്പാൻ്റെ കൂടെ ഉമ്മയെ എവിടെയും പോകാൻ അനുവദിക്കുന്നില്ല. ഉപ്പ നിങ്ങളുടെ ഉമ്മാക്ക് വേണ്ടി എന്തെങ്കിലും സാധനം വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ അതൊക്കെയും ഉപ്പാൻ്റെ ഉമ്മാനോട് അനുവാദം ചോദിച്ചിട്ട് വേണം. ഇത് മാത്രമല്ല, നിങ്ങളുടെ ഉമ്മാക്ക് നിങ്ങളുടെ ഉമ്മാൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോകണമെങ്കിൽ, തറവാട്ടിലേക്ക് പോകണമെങ്കിൽ അതിലൊക്കെയും ഉപ്പാൻ്റെ ഉമ്മ അനുവാദം നൽകണം. ഇല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയില്ല. നിങ്ങളുടെ ഉപ്പം പറഞ്ഞാൽ മാത്രം പോരാ, ഉപ്പാൻ്റെ ഉമ്മയും കൂടി സമ്മതിക്കണം. അവർ സമ്മതിച്ചില്ലെങ്കിൽ വിടുകയില്ല. നിങ്ങളുടെ ഉമ്മാനെ കുറിച്ചിട്ട് നിങ്ങളുടെ വാപ്പാൻ്റെ ഉമ്മ മറ്റുള്ളവരോടൊക്കെ ഇല്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു നടക്കുന്നു. അതുപോലെ തന്നെ കുറ്റങ്ങളും കുറവുകളൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു ശൈലിയൊക്കെയാണ് നിങ്ങളുടെ ഉപ്പാൻ്റെ ഉമ്മക്കെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ആ ഉപ്പാൻ്റെ ഉമ്മ ചെയ്യുന്ന ആ പ്രവൃത്തിയെ അത് ശരിയാണ്, കുഴപ്പമൊന്നുമില്ല, അത് എൻ്റെ ഉമ്മ സഹിക്കേണ്ടത് തന്നെയാണ്, കാരണം എൻ്റെ ഉമ്മാൻ്റെ അമ്മായിയല്ലേ എൻ്റെ ഉപ്പാൻ്റെ ഉമ്മ എന്ന് നിങ്ങൾ ചിന്തിക്കും. ഒരിക്കലും നടക്കില്ലല്ലേ. കാരണം എന്താ, എൻ്റെ ഉമ്മാനെയാണ് ആ ക്രൂര ആ പെണ്ണുങ്ങൾ ഇത്രയും ക്രൂരമായിട്ട് പെരുമാറുന്നത് എന്നായിരിക്കും നമ്മളുടെ ഒരു ദോഷം വരിക അല്ലേ. അതേ സ്ഥാനത്ത് ഞാൻ മറ്റൊരു കാര്യം പറയാം. നിങ്ങളുടെ സ്വന്തം ഭാര്യ, നിങ്ങളുടെ സ്വന്തം ഭാര്യ നിങ്ങളുടെ ഉമ്മാനെ കൊണ്ട് ഈ രീതിയിലൊക്കെ, ഇപ്പോൾ പറഞ്ഞ ആ രീതിയിലൊക്കെ ഉപദ്രവങ്ങൾ ഏൽക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും എന്നൊരു ചോദ്യം. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ സ്റ്റാൻഡ് എന്തായിരിക്കും? കുഴപ്പമില്ല, അത് എൻ്റെ ഉമ്മയല്ലേ, എൻ്റെ ഭാര്യ സഹിക്കേണ്ടവളാണ് എന്ന് പറയുമോ? അല്ല, ഉമ്മാൻ്റെ ഭാഗത്തിന് തെറ്റുണ്ടെങ്കിൽ ഉമ്മാനോട് പോയിട്ട് ഉമ്മ അത് ചെയ്യരുത്, അത് തെറ്റാണെന്നുള്ള കാര്യം നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ നിൽക്കും. ഏതാ നിങ്ങൾ ചെയ്യുക?